എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന മോമോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ബീഫ് മോമോസാണ്. ഈ ഒരു ബീഫ് മോമോസിൻ്റെ കൂടെ സെർവ് ചെയ്യുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫ് മോമോസിൻ്റെ ഷീറ്റ് റെഡിയാക്കിയെടുക്കാൻ ആ മാവ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം. ഈ പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. മാവ് ഇതുപോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എനിക്ക് കുഴക്കാൻ പാകത്തിന് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ല മയത്തിൽ തന്നെ മാവ് കുഴച്ചെടുക്കണം. ഇതിലേക്ക് നോർമൽ വാട്ടർ മാത്രം ചേർക്കാൻ പാടുള്ളൂ, സാധാരണ പച്ചവെള്ളം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് മൂടി വെക്കാം. ഇതുപോലെ ഒരു അരമണിക്കൂർ മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ 2 തക്കാളി ചെറുതായി മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ഇതുപോലെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ 7 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിൻ്റെ ഒക്കെ തൊലി മാറ്റി മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കാം. ഇനി ഈ പാനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചും തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനെഗർ ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരമായിട്ട് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. തീ കുറച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ബീഫ് മോമോസിൻ്റെ കൂടെ സെർവ് ചെയ്യാനുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ്. ഇതിനകത്ത് ചെറിയൊരു മധുരം കൂടി വരുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ച ബീഫാണ്. ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ സ്പ്രിംഗ് ഓണിയൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ തീരെ ചെറിയതായി കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.